ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും കുഞ്ഞൂസ് വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കേസ് അപ്പോൾ നമ്മളിന്ന് വന്നേക്കുന്നത് തൃശ്ശൂർ ജില്ലയായിട്ടോ. കേസ് തൃശ്ശൂർ എന്ന് കേട്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് ചിലപ്പോൾ എവിടെയാണ് വീഡിയോ ഇട്ട് കാണും. അപ്പോൾ നമ്മളിന്ന് വന്നേക്കുന്നത് തൃശ്ശൂർ ജില്ലയിലായിട്ടുള്ള പോട്ടൂർ എന്ന് പറയുന്ന സ്ഥലത്താട്ടോ. അവിടെയുള്ള നമ്മളുടെ ഷാജൻ ചേട്ടൻ്റെ ബീറ്റലാടുകളെ മാത്രം വളർത്തുന്ന ഗോഡ് ഫാമിലിയാണ് നമ്മളിന്ന് വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിലൊരു കുഞ്ഞൻ തോത്താപ്പൂരിയുടെ ഒരു കുഞ്ഞ് കയ്യിൽ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഷാജൻ ചേട്ടനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. അപ്പോൾ ഷാജൻ ചേട്ടൻ്റെ കുറേ അറിവുകൾ ഈ വീഡിയോയിൽ പങ്കുവെക്കുന്നുണ്ട്. അതെല്ലാം നിങ്ങൾക്ക് വിശദീകരിച്ച് വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ ഇന്നത്തെ ഒരു അടിപൊളി വീഡിയോ ആയിരിക്കും. അപ്പം ഈ ഫാമിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ ബീറ്റലാടുകളാണ് കൂടുതലായിട്ടും ചേട്ടൻ ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ ബീറ്റലാടുകൾ വളർത്തേണ്ടതിലുള്ള കുറേ കാര്യങ്ങളും അതിൻ്റെ ടിപ്സും കാര്യങ്ങളൊക്കെ ചേട്ടനോട് ചോദിച്ച് നിങ്ങൾക്ക് എന്നെ വിശദീകരിച്ച് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ആളുകൾ സുഖത്തിന് നമ്മുടെ കൈ കയറി ഇരിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായും ചാനലും സബ്സ്ക്രൈബ് ചെയ്തിട്ട് നിങ്ങളൊന്ന് വീഡിയോ കാണാൻ വേണ്ടി ഇരിക്കുക. അപ്പോൾ ഒട്ടും താമസിപ്പിക്കേണ്ട, നേരിട്ട് തന്നെ നമുക്ക് നമ്മളുടെ വീഡിയോയിലോട്ട് പോകും. അപ്പോൾ കേസ് അപ്പോൾ നമ്മളുടെ ഷാൻ ചേട്ടൻ്റെ ഇതാട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പ്രത്യേകിച്ച് പരിചയപ്പെടുത്തി തരേണ്ട കാര്യമില്ലാന്ന് എനിക്ക് തോന്നുന്നു. കാരണം അത്രയധികം യൂട്യൂബ് ചാനലിൽ കൂടെ ഒക്കെ ചെറിയൊരു പ്രശസ്തമായ ഒരു വ്യക്തിയാണ് നമ്മളുടെ ഷാൻ ചേട്ടൻ. അപ്പോൾ ഷാൻ ചേട്ടായി തന്നെ ചാനലിലോട്ട് സ്വാഗതം. നമസ്കാരം, ഗുഡ് മോർണിംഗ്. ഓക്കെ, അപ്പോൾ നമ്മളുടെ ചാനലിന് വേണ്ടി ചേട്ടൻ പരിചയപ്പെടുത്തി തരാം ചേട്ടാ. അപ്പോൾ എന്നെ ഒരുവിധ ആൾക്കാർക്കൊക്കെ അറിയാം. എന്നാലും ഞാൻ തൃശ്ശൂർ ജില്ലയിലെ കോലൊഴി പഞ്ചായത്ത് പോട്ടൂർ വില്ലേജ് ദേശത്ത് സ്ഥിതി ചെയ്യുന്നു. എൻ്റെ അഡ്രസ്സ് അതാണ്. തൃശ്ശൂരാണ് സ്ഥലം. പിന്നെ നമ്മൾ ഒരു ഹോബി ആയിട്ട് തുടങ്ങിയതാണ്. ബിസിനസ്സായിട്ടുള്ള ഒരു ഇതിലോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കർഷകനാവോ എന്ന് ഒരു ഇതിലും ഞാൻ ചിന്തിച്ചിട്ടില്ല. വെറുതെ ഒരു ഹോബി. അപ്പോൾ പക്ഷേ എനിക്ക് വിജയം കൈവരിച്ചു. ആദ്യം കുറച്ച് നഷ്ടങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. ആദ്യം ഞാൻ പോയിട്ട് മേടിച്ചത് വരവാടാണ്. കാരണം അറിയില്ലായിരുന്നു. അപ്പോൾ അതിൽ കുറേ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചു. പക്ഷേ ആടുകളൊന്നും ചത്തില്ല. നമ്മുടെ അറിവ് കൊണ്ടും ഡോക്ടറുടെ സേവനം കൊണ്ടും രക്ഷപ്പെട്ട് എടുത്തു. അപ്പോൾ ഒരെണ്ണം ബാക്കി ഇപ്പോഴും ഉണ്ട്. ആ ഓർമ്മയ്ക്ക് ഞാൻ ഇപ്പോഴും നിർത്തിയിട്ടുണ്ട്. പിന്നെ വെച്ചാൽ നമ്മൾ ക്വാളിറ്റിയാണ്. ബീറ്റലാടുകൾ എന്താണ് ഏതാണെന്നുള്ളത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. അപ്പോൾ പല ആൾക്കാരും വിളിക്കും, ചേട്ടാ ബീറ്റലാടുണ്ടോ? ഉവ്. എന്താ വില? ഇത്ര. ഇതെന്താ സ്വർണം കെട്ടിയിട്ടുണ്ടോ ചോദിക്കും. ആദ്യം തന്നെ ചോദിക്കുന്നത് അവരാണ്. അത് ഏറ്റവും കൂടുതൽ പാലക്കാട് ജില്ലക്കാരെ ചോദിക്കുക. മറ്റുള്ള ജില്ലക്കാർ ചോദിക്കില്ല. കാരണം അവർക്ക് അറിയാം ബീറ്റിൽ എന്താണെന്ന്. എന്നാൽ പാലക്കാട് ജില്ലക്കാർ ഈ മലബാറി ഈ ക്രോസ് ബീഡ് ആടുങ്ങളൊക്കെ വളർത്തി അവിടെ വിലയില്ല. ആടുങ്ങൾക്ക് വിലയില്ല. അപ്പോൾ നമ്മുടെ ഈ ആടുങ്ങളെ കാണുമ്പോൾ യൂട്യൂബ് ചാനലിൽ കണ്ട് വിളിക്കണതാണ്, അല്ലാണ്ട് ഒന്നുമല്ല. ഇപ്പം ഞാൻ അവരെ കോള് വരുമ്പോൾ ചേട്ടാ ആടില്ല. എവിടുന്നാണ് വിളിക്കണേ? പാലക്കാട് നിന്നാണ്. അയ്യോ ആടില്ല ചേട്ടാ എന്ന് പറയും. അപ്പോൾ നമ്മൾ ആട് എന്താണെന്നുള്ളത് ആദ്യം മനസ്സിലാക്കണം. ക്വാളിറ്റികൾ ബീറ്റിൽ എന്താണ് ഏതാണെന്നുള്ളത് അത് മനസ്സിലാക്കണം. എൻ്റെ ക്വാളിറ്റിയിലാണ് കാര്യം. പാലുൽപാദന ശേഷി ഇപ്പം എൻ്റെ ഇതിൽ 80% പാലുൽപാദന ശേഷിയാണ് ഞാൻ നോക്കാറ്. പിന്നെ ബാക്കിയുള്ളതാണ് കണ്ണും ചെവിയും കാര്യങ്ങളൊക്കെ നോക്കുക. ഇവിടെ പല ക്വാളിറ്റിയുള്ള ആടുകൾ കാണാം. തലേമ പുള്ളി, വാൽമ പുള്ളി, ചോന്നക്കണ്ണ്, ഇതൊക്കെ ഇവിടെ കാണാം. പക്ഷെ നമുക്ക് പ്രധാനം ബീറ്റിലെ ആടുകളെ തിരഞ്ഞെടുക്കുമ്പോൾ പാലാണ്. അതിന് മടിക്കാമ്പ്, അതായത് കാല് തൊട്ട് തല മടിക്കാമ്പൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. അതാണ് നമ്മൾ ഇത് ചെയ്യുന്നത്. അപ്പോൾ അതിനുള്ള വില കൊടുക്കേണ്ടി വരും. ഞാനതുമാതിരി തന്നെ വില കൊടുത്ത് മേടിച്ച ആടുകളാണ്. ഇതുപോലെ 2 മുട്ടന്മാരെ നിൽക്കുന്നുണ്ട്. എൻ്റെ ചെനയിൽ കൊടുത്ത ആടിൻ്റെ കുട്ടികളെ ഞാൻ മേടിച്ചു കൊടുക്കുന്നതാണ്. അപ്പോൾ അതിവിടെ വിൽക്കും. 2 ആടിനെ നമ്മളൊരു 1000 രൂപ 2000 രൂപ ലാഭം എടുക്കും. ബാക്കി കാശ് ആ കർഷകന് ഞാൻ കൊടുക്കും. അപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചു കൊണ്ടുപോകുന്ന ആടുകളൊക്കെ കുട്ടികളൊക്കെ ഞാൻ തിരിച്ചെടുക്കും. ഇപ്പോൾ വലിയ ആടുകളുടെ കച്ചവടം ഇല്ല, വളരെ മോശമാണ്. എന്നാൽ കുട്ടികൾ ഇവിടെ കാണേണ്ട കുട്ടികളൊക്കെ ബുക്കിംഗാണ്. കൊടുക്കാൻ തികയാറില്ല. കാരണം അറിയുന്ന കർഷകർ, അറിയാത്തവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം വീട്ടിൽ എന്താണെന്നുള്ള അറിയാത്തവരെ നമ്മൾ അവരെ കുറ്റം പറയുന്നില്ല. അവർക്ക് അറിയില്ല അതിനെ പറ്റിയിട്ട്. അപ്പോൾ വീട്ടിലെ ആടുകൾ നല്ല ആടുകൾക്ക് വില കൊടുക്കണം. അതുമാതിരി എനിക്ക് പുതിയൊരു കർഷകരോട് പറയാനുള്ളത്, വരവാടുകളെ പോയി മേടിക്കരുത്. അറിയുന്ന കർഷകൻ്റെ വീട്ടിൽ നിന്ന് പോയിട്ട് മേടിക്കുക. പാരന്റ് സ്റ്റോക്ക് കണ്ട് മനസ്സിലാക്കി മേടിക്കുക. അതിൻ്റെ ക്വാളിറ്റി കണ്ട് മനസ്സിലാക്കുക. പാരന്റ് സ്റ്റോക്ക് നമ്മൾ ശ്രദ്ധിക്കണം എപ്പോഴും. അതാണ് എൻ്റെ കച്ചവടം. ഞാൻ നല്ലൊരു കർഷകനാണ്, അതിനുപരി കച്ചവടക്കാരനുമാണ്. അതായത് എല്ലായിടത്തും പോയിട്ട് മേടിക്കില്ല. നമ്മളറിയുന്ന കർഷകരെ കയ്യിൽ നിന്ന് എനിക്കിപ്പോൾ ഒരു ഓൾ കേരള ഒരു സെറ്റപ്പ് തന്നെ ഉണ്ട്. അവർക്ക് ആടിനെ കൊടുക്കാനും അതുമാതിരി പല ആൾക്കാരും എന്നെ വീട്ടിൽ എന്താണെന്നുള്ള ചോദിച്ച് മനസ്സിലാക്കാനും വിളിക്കാറുണ്ട്. ഞാൻ അതിനൊക്കെയും കറക്റ്റ് മറുപടിയും കൊടുക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ചേട്ടൻ ഇപ്പോൾ ആദ്യം തന്നെ വരവാടുകളാണ് മേടിച്ചെന്നല്ല, ഏത് വീട്ടിൽപ്പെട്ട ആടുകളായിരുന്നു ചേട്ടൻ? വീട്ടിൽ മാത്രം, വീട്ടിൽ തന്നെയാണ്. ഓക്കെ, അപ്പം നമ്മളുടെ ഈ ഫാമിൽ നമ്മൾ ആകെ ചേട്ടനോട് ചോദിക്കാനുള്ള ഓരോ ചോദ്യമുള്ളൂ. നമ്മൾ ഈ സാധാരണ ഫാമുകളിൽ പല ഇനത്തിലുള്ള ബ്രീഡ് ആടുകളാണ് സാധാരണ ഫാമുകളിൽ ആൾക്കാർ വളർത്തണ കൂടുതലും. അപ്പോൾ ചേട്ടൻ ഈ ബീറ്റലാടുകളെ തന്നെ ഫോക്കസ് ചെയ്യാനുള്ള മെയിനായിട്ടുള്ള കാര്യം? അതായത് നമ്മുടെ ഒരു ഗുരുനാഥൻ എന്ന് പറയാം. കാരണം അത് ഈ മുട്ടനെ ഞാൻ മേടിച്ചത് ആളുടെ കയ്യിൽ നിന്നാണ്. അപ്പോൾ ആളോട് ഞാൻ ചോദിച്ചു,
എനിക്ക് തോത്താപ്പാരി, ബീറ്റില്, ജമുനാപ്പാരി, ഷിരോഹി അങ്ങനെയുള്ള എല്ലാ ആടുകളും എനിക്ക് ഇഷ്ടമാണ്. അപ്പോൾ ആളെന്നോട് പറഞ്ഞു, ഷാജുവോ നീ എല്ലാവരും മേടിച്ച് നിർത്തി കഴിഞ്ഞാൽ അതിൻ്റേതായ മുട്ടന്മാർ നിൻ്റെ കയ്യിലുണ്ടാവണം. അപ്പോൾ മുട്ടന്മാരെ പരിപാലിക്കാൻ എളുപ്പമല്ല. ഫീമെയിൽ ഒരു 50 ഫീമെയിലിന് വളർത്തുന്നതും 2 മുട്ടന്മാരെ വളർത്തുന്നതും ഓരോ പ്രശ്നമാണ്. അപ്പോൾ എന്നോട് ആൾ പറഞ്ഞെന്താ വെച്ചാൽ നീ ഒരു ബ്രീഡ് ഏതാണെന്ന് വെച്ചാൽ നിൻ്റെ ഇഷ്ടം, ഒരു ബ്രീഡിനെ വളർത്തുക, അതിൽ വിജയം കൈവരിക്കുക. അപ്പം എന്ത് ചെയ്തു, ബീറ്റിൽ മാത്രമാക്കി. അപ്പം എന്നാലും മനസ്സിൽ തോത്താപ്പാരിക്ക് എടുക്കണ്ടായിരുന്നു. അതായത് നമ്മളിവിടെ ഓർമ്മ നിർത്തിയാണല്ലേ. അപ്പം അങ്ങനെ അതും കൂടിയിട്ട് നമ്മുടെ കൂട്ടുകാരൻ പഞ്ചാബിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതിൽ നിന്നൊരു കുട്ടിയും അതിൻ്റെ തള്ളേനും കൂടി മേടിച്ചതാണ്. അപ്പോൾ ഷാജേട്ടാ, ചേട്ടൻ പറഞ്ഞു 80% വരെ പാലുൽപാദന ശേഷി കിട്ടുന്ന ആടുകൾ ഉണ്ടെന്നൊക്കെ ചേട്ടൻ പറഞ്ഞു. അപ്പത്തേനും ചേട്ടൻ്റെ ഫാമില് ഇപ്പം സത്യം പറഞ്ഞാൽ ബീറ്റലിന് കൂടുതൽ ആൾക്കാർ പറയാറുണ്ട് 5 ലിറ്റർ 6 ലിറ്റർ പാലൊക്കെ നമ്മുടെ വീട്ടിൽ കറന്നു എന്നൊക്കെ പറഞ്ഞാൽ ഇപ്പോൾ ഫേസ്ബുക്കിനകത്തൊക്കെ വിൽക്കാനൊക്കെ ഇരുന്നതാണ്. അപ്പോൾ ചേട്ടൻ്റെ അറിവിൽ, ചേട്ടൻ്റെ എക്സ്പീരിയൻസിൽ നമ്മുടെ ശരിക്കും പറഞ്ഞാൽ ബീറ്റിലെ ആടുകൾക്ക് എത്ര ലിറ്റർ വരെ പാല് നമുക്ക് കിട്ടും? നല്ലൊരു ചോദ്യമാണ്. കാരണം കർഷകർ മനസ്സിലാക്കേണ്ട ഒരു ചോദ്യമാണ്. നമ്മുടെ കേരളത്തിൽ 4-5 ലിറ്റർ വരെ കറന്നിട്ടുള്ള അനുഭവം എനിക്ക് എൻ്റെ ഈ ഫാമിലുണ്ടായിട്ടുണ്ട്. ഫാമല്ല, ഇത് നമ്മുടെ ഒരു കർഷക, ഒരു കൂട് ഫാമെന്ന് ഞാൻ ഇന്നുവരെ പറയാറില്ല. കാരണം ഫാം ആകുമ്പോൾ അതിനുള്ളത് വേണം, നമുക്ക് എന്തിനാ അതിൻ്റെ ആവശ്യം. 5 ലിറ്റർ ഞാൻ പാല് കറന്നിട്ടുണ്ട്. ഇതിപ്പോൾ അവള് പ്രസവിച്ച് കിടക്കണു, ഞാനത് ഇതാക്കിയാണ്. ഇത് ഇവൾക്ക് 5 ലിറ്റർ പാല് കിട്ടണതാ ഇവൾക്ക്. പിന്നെ ഇതാ 3 കുട്ടികൾ പ്രസവിക്കണു, അവൾക്ക് 5 ലിറ്റർ പാല്. ഇപ്പൊ കുറഞ്ഞു തുടങ്ങി. അവള് 9ാമത്തെ പ്രസവമാണ്. 3 കുട്ടികൾ 3 കുട്ടികളെ പ്രസവിക്കുന്നുണ്ട്. ഇപ്പൊ എൻ്റെ ഇതില് പാലുൽപാദന ശേഷി എന്ന് പറഞ്ഞാൽ 85. എൻ്റെ കയ്യിൽ 4, 4.5, 5 കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ കൊടുത്തു. ഇപ്പോൾ 4 ലിറ്റർ 3.5 ലിറ്റർ കിട്ടുന്ന ആടുകളൊക്കെ ഇപ്പൊ എൻ്റെ കയ്യിലുള്ളതാണ്. അപ്പം നമ്മളുടെ ഫാമിലി ഇപ്പം പൊതുവെ എത്ര കുട്ടികളൊക്കെ വെച്ചാണ് നമ്മുടെ 3 കുട്ടികൾ? 3 കുട്ടികൾ. അതായത് ഇതിൽ കണക്ക് എൻ്റെ ഒരു അറിവ്, അല്ലാണ്ട് നമ്മളെ യൂട്യൂബ് കണ്ടിട്ടോ പിടിച്ചിട്ടൊന്നല്ല. അതായത് 90% 2 കുട്ടി, 5% 1 കുട്ടി, 5% 3 കുട്ടിയാണ്. നിങ്ങൾക്ക് ഇതാ അറിയാം, നിങ്ങൾ ഈ 3 കുട്ടികൾ ആ തള്ളയുടെ കുട്ടികളാണ്. ഇപ്പൊ ഇതില് 1, 2, 3 ആടുങ്ങൾ, ഫീമെയില് 3 കുട്ടികളെ പ്രസവിക്കുന്നുണ്ട്. അന്ന് ഇവര് കഴിഞ്ഞ പ്രസവത്തിൽ എനിക്ക് 2 കുട്ടികളെ അമ്മ. കഴിഞ്ഞ പ്രസവത്തില് ഈ 2 ആടും 3 ആടും ഈ 2 കുട്ടികൾ. അപ്പൊ അത് നമുക്ക് പറയാൻ പറ്റില്ല. ചിലപ്പോ ഒരു കുട്ടിയായിരിക്കാം. അതൊക്കെ ദൈവത്തിന്റെ ഇതാണ്. നമ്മുടെ വീട്ടിലെ മുട്ടനെ കൊണ്ട് തന്നെ ക്രോസ്. അതെ, ഇവിടത്തെ മുട്ട. ഞാൻ ഇപ്പൊ 2 മുട്ടന്മാരുണ്ട്. അപ്പൊ നമ്മളൊരു കാര്യം ചെയ്യുന്നത്, ഒരു കർഷകൻ വരുമ്പോ ചിലപ്പോ 2 ഫീമെയിലും 1 മെയിലിനും ചോദിക്കും. അപ്പൊ ഒരിക്കലും അവർക്ക് ഇൻബ്രീഡിങ് കൊടുക്കാൻ പാടില്ല. ബ്ലഡ് ലൈൻ ഇൻബ്രീഡിങ് അല്ല, ഇൻബ്രീഡിങ്ങിന് വരാറില്ല. ബ്ലഡ് ലൈൻ ഒരിക്കലും കർഷകന് കൊടുക്കരുത്. അപ്പൊ എന്ത് ചെയ്യുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ 2 മുട്ടന്മാരുള്ള കാരണം അപ്പൊ 2നും പകുതി ആടിനെ 1 മുട്ടനെ കൊണ്ടും പകുതി ആടിനെ 1 മുട്ടനെ കൊണ്ടും ക്രോസ് ചെയ്യും. അപ്പൊ നമുക്ക് കർഷകർക്ക് ബ്ലഡ് ലൈൻ ഇല്ലാത്ത കുട്ടികളെ കൊടുക്കാൻ പറ്റും. അതാണ് എൻ്റെ ഉദ്ദേശം. അപ്പം നമ്മള് ഒരു ഫാമിലോട്ട് ഒരു മുട്ടനെ നമ്മൾ എടുക്കുമ്പോൾ നമ്മൾ എന്നെല്ലാം കാര്യമാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് പറയാമോ? അതായത് നമ്മൾ ഏത് ബ്രീഡായാലും ഇപ്പൊ ബീറ്റൽ തന്നെ ഇല്ല ബ്രീഡ്. അതിപ്പോ നമ്മുടെ കേരളത്തിലെ 2 ബ്രീഡാണ്. ഒന്ന് മലബാറി, ഒന്ന് അട്ടപ്പാടി ബ്ലാക്ക്. അതെല്ലാവർക്കും അറിയില്ല കർഷകർക്ക്. നമ്മുടെ കേരളത്തിന്റെ തനി ബ്രീഡാണ്. പിന്നെ പഞ്ചാബി അങ്ങനെയുള്ള ബ്രീഡ് അന്വേഷിച്ച. അത് നമ്മൾ ഏത് മുട്ടന്മാരെ തിരഞ്ഞെടുക്കുമ്പോഴും അതിന്റെ ക്വാളിറ്റി ഉണ്ട്. മലബാറിക്ക് മലബാറിയുടെ ക്വാളിറ്റി, ബീറ്റലിന് ബീറ്റലിന്റെ ക്വാളിറ്റി, ഷിരോഹിക്ക് ഷിരോഹിയുടെ ക്വാളിറ്റി, അങ്ങനെ ഓരോ ക്വാളിറ്റി ഉണ്ട്. അപ്പൊ നമ്മൾ ഫീമെയിലിനെ തിരഞ്ഞെടുക്കുമ്പോൾ ഒരു ലേശം ക്വാളിറ്റി കുറവുണ്ടെങ്കിലും പ്രശ്നമില്ല. പക്ഷെ മുട്ടനെടുക്കുമ്പോൾ 100% മുട്ടനെ തന്നെ എടുക്കണം. അപ്പൊ അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്നൊക്കെയാണ് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ഓരോന്നിനും ഞാൻ പറഞ്ഞില്ല, ഓരോന്നിനും ഓരോന്നിനും. ഇപ്പൊ ബീറ്റലിനെ സംബന്ധിച്ച് ഇപ്പൊ ഇടുവാടാ ഇതാ, അതായത് ബീറ്റലിനെ സംബന്ധിച്ചിട്ട് പറയുകയാണെങ്കിൽ ഹൈറ്റ് മെയിൻ പ്രധാന ഹൈറ്റാണ്, ലെങ്ത്ത്. പിന്നെ അവൻ്റെ മൂക്ക് ബെൻഡ്, കൊമ്പ്, ചെവി എല്ലാവരും പറയുന്നത് നീട്ടം വേണമെന്നാണ്. ബീറ്റലിൻ്റെ ചെവി എന്ന് പറഞ്ഞാൽ നീട്ടമല്ല, അവർക്ക് അതിൻ്റെതായ മീട്ടുണ്ട്. ബീറ്റൽ ചെവി നീട്ടം ഹൈദരാബാദി ബീറ്റലിനാണ്. പക്ഷെ പഞ്ചാബി ബീറ്റലിന് അതിൻ്റെതായ അളവുണ്ട്, അത്രേ ഉള്ളൂ. മനസ്സിലായ? വിട്ല പോലെ അങ്ങനെ ഒടിഞ്ഞു കിടക്കണം ശരീരത്തോട് ചേർന്നിട്ട്. അതാണ് ബീറ്റലിന്റെ പ്രത്യേകത. പിന്നെ മൂക്ക്, കാര്യങ്ങള്, കൊമ്പടക്കം ശ്രദ്ധിക്കണം. പറ്റിക്കൊമ്പാവണം, ശരീരത്തിൽ ചേർന്ന കൊമ്പ്. അതൊക്കെയാണ് ഇതിന്റെ ലക്ഷണം. പക്ഷെ വെയിറ്റ് അല്ല, തടിയല്ല, കാൽപ്പൊക്കാണ് വലുത്. അതായത് ഹൈറ്റും ഇടനീളവും മെയിൻ.
അല്ലാണ്ട് വെയിറ്റിൽ ഒരു കാര്യമില്ല. അത് വരും. അപ്പോൾ അതാണ്. പിന്നെ ഒരു ബ്രീഡിങ് മുട്ടനെ നിർത്തുകയാണെങ്കിൽ നമ്മളൊരു 75-85 ആ ബോഡി വെയിറ്റിൽ നിർത്തുക. അല്ലെങ്കിൽ അവർക്ക് എന്താ ആയുസ് കുറയും. ഇപ്പൊ ഈ മുട്ടന് ഇപ്പൊ ചിലവര് പറയുന്നുണ്ട് 1.5 വയസ്സ് 2 വയസ്സ് കഴിഞ്ഞാൽ മുട്ടന്മാര് കൊള്ളൂല. കേൾക്കുന്നില്ലേ? എന്റെ അനുഭവത്തില് 2 വയസ്സ് കഴിഞ്ഞ മുട്ടന്റെ കുട്ടികൾക്കാണ് അതിൻ്റെതായ ഗ്രൂത്ത് ഉള്ള കുട്ടികൾ ഇറങ്ങണം. 2 വയസ്സ് കഴിയണം. പൂർണ്ണ വളർച്ച കഴിയണം. 2 വയസ്സ് കഴിഞ്ഞാൽ അവന്റെ കുട്ടികൾ ഇറങ്ങുന്നത് അവന്റെ ലൈനേജിലുള്ള കുട്ടികൾ കിട്ടുന്നുണ്ട്. ഇതിപ്പോ നല്ല പ്രസവിച്ച് കിടക്കുന്ന കുട്ടി 6.5 കിലോനാണ്. 6.5 കിലോ ഇവന്റെ കുട്ടിയാ. മനസ്സിലായ? ഇവനിപ്പോ വയസ്സ് ഈ ജൂലൈ 12 വന്ന 3.5 വയസ്സ് അവന്. 3.5 വയസ്സ് കണ്ട. ഇപ്പോൾ അവന്റെ കൈ കാലുകൾക്ക് ബെൻഡോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒരു പ്രശ്നമില്ല. ഏത് ചെറിയ ആട് വന്നാലും അവൻ ക്രോസ് ചെയ്യും. മനസ്സിലായി? അപ്പൊ നമ്മൾ അതിനെ പരിപാലിക്കുന്നതാണ്. ഏത് ആടുകളെയും മെയിലായാലും ഫീമെയിലായാലും ഏത് ആടുകളെയും നമ്മൾ പരിപാലിക്കുന്ന രീതിയാണ് അവരുടെ ആയുസ്. ഓക്കെ. അപ്പം ഈ ബീറ്റൽ ആടുകളുടെ ഈ മേടിക്കാൻ പോകുമ്പോൾ കണ്ണാണല്ലോ, ഈ വെള്ളക്കണ്ണാണല്ലോ, ഒരു ഇതുമില്ല. അതായത് ഇതിലിപ്പോ 4 തരം കണ്ണു വരുന്നുണ്ട്. വൈറ്റ്, ഗോൾഡ്, യെല്ലോ, കരിങ്കണ്ണ്, കറുത്ത കണ്ണ്. നമ്മുടെ കൃഷ്ണമണി പോലെ വേറെ ഒരൊറ്റ ഡൗട്ട് ഉണ്ടാവില്ല. പക്ഷെ അന്ന് ഏറ്റവും കൂടുതൽ ഗ്രൂത്ത് കരിങ്കണ്ണിനാ. പാലുൽപാദന ശേഷിയും ശരീര പുഷ്ടി കരിങ്കണ്ണിനെ വരിക. പിന്നെ ചോന്ന കണ്ണ്. പക്ഷെ ഇവിടെ എല്ലാവർക്കും വെള്ളിക്കണ്ണ് മതി. അതിന്റെ ഒരു കാര്യം എന്താണ്? അത് വേറൊരു തട്ടിപ്പ് എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. പക്ഷെ അവരുടെ ക്വാളിറ്റി വെള്ളക്കണ്ണാണ്. അതില്ലാന്ന് ഞാൻ പറയില്ല. പിന്നെ എനിക്ക് തമ്പുരാൻ തരണ്ട ഒന്നും പറയാൻ പറ്റില്ല. പക്ഷെ ഏറ്റവും കൂടുതൽ എന്റെ അറിവില് ഏറ്റവും കൂടുതൽ ഗ്രൂത്ത് പാലുൽപാദന ശേഷിയും ഫീമെയിലില് കരിങ്കണ്ണിനാണ്. മെയിലിനും അതെ. നമ്മുടെ അടുത്തുണ്ടോ? അതല്ല, കരിങ്കണ്ണില്ല. കരിങ്കണ്ണി അന്വേഷിച്ച് നടക്കാണ്. എനിക്ക് കിട്ടിയിട്ടില്ല ഇതുവരെ. കിട്ടിയാൽ ഞാൻ അപ്പൊ മേടിക്കും. ഇപ്പൊ ചുവന്ന കണ്ണുണ്ട്, യെല്ലോ കണ്ണുണ്ട്, ഗോൾഡ് ഉണ്ട്, ഒക്കെ ഉണ്ട്. നല്ല വെറൈറ്റി ഉണ്ട്. പാണ്ടും ചൂട്ടുള്ളതൊക്കെ ഉണ്ട്. അപ്പം ഷാൻ ചേട്ടാ, അപ്പൊ നമ്മൾ ഇങ്ങോട്ട് നോക്കി കഴിഞ്ഞാല് പല കൂടുതലായിട്ട് തിരിച്ചാണ് ഇട്ടേക്കുന്നത്. ഒരു കൂട്ടില് 2 ആട് അല്ലെങ്കിൽ 1 ആട് എന്ന റേഷ്യോയിലാണല്ലോ നമ്മളിവിടെ ആടുകളൊക്കെ ഇട്ടിരിക്കുന്നത്. അതിന്റെ ഒരു കാര്യം എന്താണ്? അതായത് ഇതിപ്പോ എൻ്റെ ഒരു അറിവല്ല ഐഡിയ. കാരണം നമ്മൾ കൂട്ടത്തിൽ വളർത്തുമ്പോൾ ഏത് ആടാണ് ഭക്ഷണം എടുക്കാത്തത്, ഏത് ആടിനാണ് അസുഖം ഉള്ളത് ഒന്നും അറിയാൻ പറ്റില്ല. നമ്മൾ കാലത്തൊരു വലിയൊരു വട്ടയിൽ തീറ്റ വെച്ച് കൊടുക്കണം. ആര് കഴിച്ചു ആര് കഴിച്ചില്ല എന്നൊന്നും നമുക്കറിയില്ല. ഇപ്പൊ ഇതിങ്ങനെ വളർത്തുമ്പോൾ നമുക്ക് ഓരോരുത്തർ കഴിച്ചില്ലെന്ന് എന്താവും ഭക്ഷണം കഴിക്കഴിഞ്ഞാൽ അപ്പൊ നമ്മൾ അവരെ ശ്രദ്ധിക്കും. പനിയുണ്ടോ കാര്യങ്ങളുണ്ടോ. അപ്പൊ ആട് പരിപാലനത്തിന് ഇങ്ങനെ വളർത്തുമ്പോൾ ഗുണമാണ്. നമുക്ക് സംഗതി ബുദ്ധിമുട്ടുണ്ട്. നമുക്ക് പൈസ എക്സ്പെൻസീവ് ഉണ്ട്, കൂടുപണിയാണ്. പക്ഷെ ഓരോ ആടുകളുടെ അസുഖങ്ങളും കാര്യങ്ങളും നമുക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പൊ ഷാൻ ചേട്ടാ, അപ്പൊ നമ്മളുടെ ബീറ്റൽ ആടുകൾക്ക് പൊതുവെ വരാറുള്ള ഏതെങ്കിലും സ്ഥിരമായിട്ടുള്ള അസുഖങ്ങളുണ്ടോ? അതിന്റെ എന്തെങ്കിലും സപ്ലിമെന്റ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? അതായത് എല്ലാ ആടുകളും ഒരേപോലെ തന്നെയാണ്. പക്ഷെ നമ്മുടെ കേരളത്തിന്റെ ബ്രീഡായ മലബാറി, അട്ടപ്പാടി അവർക്കൊരു അസുഖമില്ല. അവർക്ക് മഴയും കൊള്ളാം, വെയിലും കൊള്ളൊക്കെയും കൊള്ളാം. പക്ഷെ ഇവരൊക്കെ ഒരു മഴ കൊണ്ടാൽ മതി. വെയിൽ എന്തോരം വേണമെങ്കിൽ കൊണ്ടോട്ടെ. ഒരു മഴ കൊണ്ടാ അപ്പ ജലദോഷം. പിന്നെ വർഷകാലത്താണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട്. അത് നമ്മൾ കെയർ ചെയ്യണം. ചുമ, ജലദോഷം, കഫക്കെട്ട് ഏറ്റവും കൂടുതൽ. അപ്പം അതിനുള്ള മരുന്നുകൾ കാര്യങ്ങൾ നമ്മൾ കൊടുക്കും. അത് തന്നെ. പിന്നെ കൂട് വൃത്തി. ഇപ്പൊ നിങ്ങൾക്കറിയാം, ഒരു മണോ കാര്യങ്ങളോ ഇവിടെ ഇല്ല. ഒന്നും ഒരു മണോ അങ്ങനെ ഒരു ഇച്ചോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. കാരണം ഞാൻ ഡെയിലി വൈകുന്നേരം ആകുമ്പോൾ സ്പ്രേ ചെയ്യും. മോഡി കെയറിന്റെ ഒരു സെറി ക്ലീൻ എന്ന് പറഞ്ഞിട്ട് ഒരു കെമിക്കൽ ഉണ്ട്. ആ ഡെയിലി ഞാൻ കൂട്ടിലടിച്ചു കൊടുക്കും. അപ്പൊ കൊതുവോ കാര്യങ്ങളോ ഒരു മണോ ഒന്നുമില്ല. ഇപ്പൊ ഒരു 4-5 മാസമായിട്ടുണ്ട് ഇതിന്റെ അടിയിൽ നിന്ന് കാട്ടം വാരിയിട്ട്. നിങ്ങൾ കണ്ടറിയാം. കണ്ട ഒരു ഡ്രൈ ആയിട്ടാണ് കിടക്കണത്. സ്മെല്ലോ ഒരു ഇച്ച ഒരു പുഴു എന്തെങ്കിലും കിടക്കണ്ടോ നോക്കി. അപ്പൊ നമ്മൾ ആണുങ്ങളെ പരിപാലിക്കുമ്പോൾ അതിന്റെ രീതിയിൽ അസുഖങ്ങൾ പകുതി 90% നമുക്ക് കുറയ്ക്കാൻ പറ്റും. 10% നമുക്ക് പറയാൻ പറ്റില്ല. ഒരു ഉപകാരം ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ എന്റെ കയ്യിൽ നിന്ന് തന്നെ ആട് മേടിക്കണമെന്നില്ല. നിങ്ങൾ ഏതെങ്കിലും ഒരു ആടിനെ കണ്ടു കഴിഞ്ഞാൽ ബീറ്റൽ ആടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഈ നമ്പറിൽ വാട്സപ്പ് ഉണ്ട്. നിങ്ങൾക്ക് എനിക്ക് അതിൻ്റെ ഫോട്ടോ അയച്ചു തരാം. ഞാൻ അതിൻ്റെ ക്വാളിറ്റി പറയാം. വില ഞാൻ പറയില്ല. കാരണം വില ഓരോ കർഷകനും ഓരോ സ്ഥലത്തും ഓരോ രീതിയാണ്. എൻ്റെ ആടിന് എൻ്റെ വില, മറ്റുള്ളവർക്ക് മറ്റുള്ളവരുടെ വില. പക്ഷെ ക്വാളിറ്റി ഞാൻ പറഞ്ഞുതരാം. അതിനിപ്പോൾ എൻ്റെ ഈ ആട് മേടിക്കണം എന്നില്ല നിങ്ങൾ. പക്ഷെ ചതിയിൽ പെടരുത്. പല ആൾക്കാരും ചതിയിൽ പെട്ടിട്ടുണ്ട്. ബീറ്റിലാന്ന് പറഞ്ഞിട്ട് വിൽക്കണ സമയത്താണ് അവരാ അബദ്ധം മനസ്സിലാക്കണം. കാരണം അവർ ബീറ്റിലെന്ന് മേടിച്ചു, വിൽക്കണ സമയത്ത് ബീറ്റിലെന്ന് പറയുമ്പോൾ അത് ക്രോസ് ബീഡായി. അപ്പോൾ അങ്ങനെ ചതിയിൽ പെടണ്ട.
ആർക്കും ബീറ്റൽ ആട് വളർത്തുന്നവർക്ക് ആർക്കും എന്നെ വിളിക്കാം. എന്നെ കൊണ്ട് അറിയാവുന്ന സഹായങ്ങൾ ഞാൻ ചെയ്തു തരുന്നുണ്ട്. പഞ്ചാബിൽ നിന്ന് കൊടുന്നതിൽ ഒരു ആട് കൂടി ഉണ്ട് എൻ്റെ കയ്യിൽ. അതാണ് ഇവളിപ്പോ 8 പ്രസവം കഴിഞ്ഞു. ഇത് 9ാമത്തെ ചെന്നൈയിട്ട് നിൽക്കുകയാണ്. അത്യാവശ്യം സൈസ് ഉണ്ട്, കാര്യങ്ങളുണ്ട്. അപ്പൊ അതില് എനിക്ക് കാരണം പഞ്ചാബിന്റെ ഓർമ്മയ്ക്ക് ഞാൻ അവിടെ കൊടുക്കൂല. ആദ്യം മേടിച്ച ആടുകളിലല്ലേ? ആദ്യം മേടിച്ച ആ കൂട്ടത്തിലുള്ള ഒരു അപ്പൊ ഇതിപ്പം നമ്മള് ഇവിടെ തന്നെ നമ്മള് 4 പ്രസവം കഴിഞ്ഞിട്ട് ഞാൻ മേടിച്ചിട്ടുള്ളത്. ഇപ്പൊ 4 പ്രസവം കഴിഞ്ഞു. അപ്പൊ 8 ഇത് അപ്പൊ ഇവിടെ വന്നിട്ട് 4 8 പ്രസവം കഴിഞ്ഞു. ഇത് 9ാമത്തെ ക്രോസ് ചെയ്തിട്ടുള്ളൂ. 4 പിള്ളക്ക് ഒരു 4 ലിറ്റർ പാല് കിട്ടിയിട്ടുണ്ട്. 4 ലിറ്റർ കിട്ടിയിട്ടുണ്ട്. അപ്പം അതിന്റെ ലൈനേജിനൊന്നും ഒരു കുഴപ്പമില്ല? ഒരു കുഴപ്പമില്ല. ഇതാ നോക്ക്, ഇപ്പൊ ഇവിടെ ഒരു 55 കിലോ ഉണ്ടോ? 55 കിലോ ബോഡി ആയിട്ട് ലൈവ് തൂക്കി കഴിഞ്ഞാൽ നല്ല ക്വാളിറ്റി ഉള്ള നല്ല ക്വാളിറ്റി. ഇതിപ്പോ നമ്മള് ഒരു ഓർമ്മക്കായിട്ട് നിർത്തി വെക്കാണ്. നമ്മളിതിനെ കൊടുക്കൂല. ചത്ത് കഴിഞ്ഞാൽ ഇവിടെ പറമ്പിൽ കുഴിച്ചിടും. അപ്പൊ ഇതിനെ ചേട്ടൻ കൊടുക്കില്ല എന്നൊക്കെ പറഞ്ഞ. അപ്പം ഇത് ചേട്ടൻ ആടുവളത്തിൽ തുടങ്ങിയത് നമ്മുടെ ഈ ആടിൽ നിന്നൊക്കെയാണ് നമ്മുടെ ചേട്ടൻ തുടങ്ങിയത് കേട്ടോ. അപ്പൊ കേസ് അപ്പൊ നമ്മളുടെ ഷാൻ ചേട്ടന്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നുണ്ടോ കേസ്? അപ്പൊ എന്നാന്ന് പറഞ്ഞാൽ നമ്മുടെ ഷാൻ ചേട്ടൻ എന്നാ പറഞ്ഞ പോലെ തന്നെ ഇവിടെ നിങ്ങൾക്ക് ഒന്ന് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല ക്വാളിറ്റി ഉള്ള ആടുകൾ നിങ്ങൾക്ക് മേടിക്കാൻ പറ്റും കേട്ടോ കേസ്. അതാണ് ഈ ഫാമിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതുപോലെ തന്നെ ഷാൻ ചേട്ടന് ഡെലിവറിയും കാര്യങ്ങളെല്ലാം ഉണ്ട്. നിങ്ങൾക്ക് ഞാൻ ഇപ്പോൾ ഷാൻ ചേട്ടൻ്റെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിലൊക്കെ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ ഷാൻ ചേട്ടനെ വിളിച്ച് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല ക്വാളിറ്റി ഉള്ള ബീറ്റിലാടുകൾ നിങ്ങൾക്ക് സ്വന്തമാക്കാനായിട്ട് കഴിയും. അതുപോലെ തന്നെ കൊടുക്കാൻ പ്രായമായ കുട്ടികളും എല്ലാം നമ്മുടെ ഷാൻ ചേട്ടൻ്റെ അടുത്ത് സ്റ്റോക്കാണ്. അപ്പം ഇപ്പോൾ നമുക്ക് വീഡിയോനകത്തൊക്കെ നിങ്ങൾ കണ്ടല്ലോ കേസ്, അത്രയധികം ക്വാളിറ്റി ഉള്ള ആടുകളാണ് നമ്മുടെ ഷാൻ ചേട്ടൻ്റെ അടുത്ത് ഉള്ളത് കേട്ടോ. അപ്പോൾ നല്ല പക്ക ക്വാളിറ്റിയുള്ള ആടാണ് നിങ്ങൾക്ക് കൊടുക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഷാൻ ചേട്ടന് നിങ്ങൾക്ക് കൊടുക്കാം. ഷാൻ ചേട്ടൻ നമ്പറിൽ നിങ്ങൾ വിളിച്ചാൽ മതി. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്ന് ഇത്രേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ആക്കുവാണ്. അപ്പോൾ ഷാൻ ചേട്ടൻ ആ വീഡിയോയിൽ സഹകരിച്ചതിന് വളരെ നന്ദിയുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മളുടെ വീഡിയോ വൈൻഡപ്പ് ആക്കുവാണ്. അപ്പം അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ ബൈ.